കൂർക്കം വലി കൊണ്ട് പൊറുതിമുട്ടിയോ? നിയന്ത്രിക്കാൻ ദിവസവും ചീസ് കഴിക്കാം. ഉറക്കത്തിനിടെയുള്ള കൂർക്കം വലി പലരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക മാത്രമല്ല, ഉറക്ക വൈകല്യമായ സ്ലീപ്പ് അപ്നിയയോട് കൂർക്കം വലിക്ക് നേരിട്ട് ബന്ധവുമുണ്ട്. കൂർക്കം വലി അധികമാകുന്നത് സ്ലീപ്പ് അപ്നിയയ്ക്കുള്ള സാധ്യത വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉറക്കത്തിനിടെ ശ്വാസോച്ഛ്വാസം ആവർത്തിച്ചു നിൽക്കുകയും ആരംഭിക്കുകയും ചെയ്യുന്ന ഉറക്ക തകരാറാണ് സ്ലീപ്പ് അപ്നിയ. എന്നാൽ ഈ കൂർക്കം വലി കുറയ്ക്കുവാൻ നിങ്ങളുടെ അടുക്കളയിൽ തന്നെയുണ്ട് പരിഹാരം. ചീസ് കഴിക്കുന്നത് കൂർക്കം വലി കുറയ്ക്കുവാൻ സഹായിക്കുമെന്ന് സ്ലീപ്പ് മെഡിസിൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ വ്യക്തമാക്കുന്നു. UK-യിൽ 4 ലക്ഷം ആളുകളുടെ ഡയറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. ഇതിൽ ചീസ് പതിവായി കഴിക്കുന്നവരിൽ കൂർക്കം വലി 1/3% കുറഞ്ഞതായി ഗവേഷകർ പറയുന്നു. ഇത് സ്ലീപ്പ് അപ്നിയയുടെ സാധ്യത 28% വരെ കുറഞ്ഞതായും പഠനത്തിൽ വ്യക്തമാക്കുന്നു. പ്രോട്ടീൻ, കാൽസ്യം, വിറ്റാമിൻ B12, ആരോഗ്യകരമായ കൊഴുപ്പ് എന്നിവയാണ് ചീസിൽ അടങ്ങിയിട്ടുള്ളത്. പക്ഷേ അമിതമായി കഴിക്കുന്നത് ശരീരത്തിൽ കലോറി കൂട്ടുവാനും സോഡിയത്തിന്റെ അളവ് വർദ്ധിക്കുവാനും കാരണമായേക്കും. അതിനാൽ മിതമായ അളവിൽ ചീസ് ദിവസവും കഴിക്കാമെന്നും പഠനം പറയുന്നു. അഡ്വാൻസ്ഡ് ഇൻ ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച മറ്റൊരു പഠനത്തിൽ ചീസ് സ്ട്രോക്ക് സാധ്യതയും CVD മരണനിരക്കും കുറയ്ക്കുമെന്ന് പറയുന്നു. എന്താണ് സ്ലീപ്പ് അപ്നിയ? ഉറക്കത്തിനിടെ പെട്ടെന്ന് ശ്വാസോച്ഛ്വാസം ആവർത്തിച്ച് നിൽക്കുകയും ആരംഭിക്കുകയും ചെയ്യുന്ന ഉറക്ക തകരാറാണ് സ്ലീപ്പ് അപ്നിയ. 2 തരത്തിൽ സ്ലീപ്പ് അപ്നിയ കണക്കാക്കപ്പെടാറുണ്ട്. സ്ലീപ്പ് അപ്നിയയുടെ ഏറ്റവും സാധാരണമായ രൂപമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. തൊണ്ടയിലെ പേശികൾ വിശ്രമിക്കുകയും ശ്വാസകോശത്തിലേക്കുള്ള വായു പ്രവാഹം തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് OSA. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു. തലച്ചോറിൽ നിന്ന് കൃത്യമായ സിഗ്നൽ അയക്കാത്തതാണ് സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന അവസ്ഥയ്ക്ക് പിന്നിൽ. കൂർക്കം വലി, ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ, വരണ്ട വായ, രാവിലെ തലവേദന, ഉറങ്ങാൻ ബുദ്ധിമുട്ട്, അമിതമായ പകൽ ഉറക്കം, ഉണർന്നിരിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ട്, മാനസിക അസ്വസ്ഥത എന്നിവയെല്ലാം സ്ലീപ്പ് അപ്നിയയുടെ ലക്ഷണങ്ങളാകാം.